നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ പല രീതിയിലുള്ള സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഐഡിയാസ് കൊടുക്കണം എന്നുള്ള ഉദ്ദേശം നമുക്കുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കോഴി ഫാമിലേക്കാണ്. അതായത് ബ്രോയിലർ കോഴി വളർത്തുന്ന കാലടിയിലുള്ള ഗിരീഷ് എന്ന വ്യക്തിയുടെ ഫാമിലേക്ക്. ഗിരീഷ് എന്ന് പറയുമ്പോൾ അങ്കിളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ അത്യാവശ്യം ചോദിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് എന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്കിൾ, നമ്മളിതിപ്പം ഇവിടെ ഈ ബ്രോയിലർ കോഴിയുടെ അല്ലേ ചെയ്യുന്ന ഫാമിങ്? അതെ അതെ. എത്ര വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ഇത്? 12 വർഷമായിട്ട് ചെയ്യണതാണ്. 12 വർഷമായിട്ട് നമ്മൾ ബ്രോയിലർ കോഴി ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പം ഇത് നമ്മൾ അതായത് നമുക്കിവിടെ 3 ഷെഡുണ്ട് അല്ലേ? 4 ഷെഡുണ്ട്. 4 ഷെഡ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു ഡേ ഓൾഡ് കുട്ടികളാണ് കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ? ഡേ ഓൾഡ് കുട്ടികൾ വൈകിട്ട് രാത്രിയാകുമ്പോൾ കൊണ്ടുവരും. ഓക്കെ. അന്ന് പകൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ അവർ രാത്രിയാകുമ്പോൾ നമുക്ക് എത്തിച്ചേരും. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ ഫസ്റ്റ് ഷെഡിലേക്ക് ഇടും അല്ലേ? അതുപോലെ ബ്രൂഡറിൽ ഇടും. ഇങ്ങനെയാണ് നമ്മൾ അവരെ ഇടുക. അതെ അതെ. ഓക്കെ. ഇതിനകത്ത് നമ്മളിപ്പോൾ വന്നേക്കുന്നത് ഒരു 500 കുട്ടികൾ ഇതിനകത്തുണ്ട് അല്ലേ? 500. അതപ്പുറത്തും അങ്ങനെ 1000. ഒരു ഷെഡിൽ 1000. ഒരു ഷെഡിൽ നമുക്കിപ്പോൾ ഇവിടെ കാണാവുന്ന ഒരു ഷെഡാണിത്. ഇതിൽ നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ കീപ്പ് ചെയ്യുന്ന വെച്ചാൽ 500 ബാച്ച് വെച്ചാൽ 1000 കുട്ടികളെ ഷെഡിൽ കീപ്പ് ചെയ്യും അല്ലേ? ഇതിപ്പോൾ ഒരു 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 1200 സ്ക്വയർ ഫീറ്റിന്റെ സ്ഥലമാണ് ഷെഡ്. അപ്പോൾ ഇവരെ കൊണ്ടുവന്നതിന് ഉടനെ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ ഇവരെ ഇങ്ങനെ ഇത് കവർ ചെയ്തിട്ടാണോ ഇടേണ്ടത്? എന്താണ് ഇതിന്റെ പരിപാലിക്കേണ്ട രീതികൾ? എങ്ങനെയാണ് പരിപാലിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ റൗണ്ട് ചെയ്ത് ഇടുക. അത് തണുപ്പ് സമയമെങ്കിൽ ചുറ്റും കർട്ടൻ ഇടും. ഇവിടെയൊക്കെ നമ്മൾ മറയ്ക്കും, ചുറ്റും മറയ്ക്കും. ഇപ്പോൾ തണുപ്പ് സമയം അല്ലാത്തതുകൊണ്ട് മറയ്ക്കുന്നില്ല. പിന്നെ ഇവരെ കൊണ്ടുവന്നാലും അപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യണം അല്ലേ? ടെമ്പറേച്ചർ കീപ്പ് ചെയ്യണം. ഇത് കൊണ്ടുവന്ന അന്ന് തന്നെ ഒരു കുഞ്ഞിന് 1.5 വാട്ട് ലൈറ്റ് വേണം. ഒരു കുഞ്ഞിന് 1.5 വാട്ട് രാത്രി 1.5 വാട്ട് വെച്ച് വേണം. അതാണ് അതിന്റെ കണക്കല്ലേ? ഇതപ്പോൾ നമ്മൾ ഫുൾ ടൈം ഓൺ ആക്കി ഇടുവോ? വേണം. ഫുൾ ടൈം. ഇത് ഒരു 2-3 ദിവസത്തേക്ക് ലൈറ്റ് ഓഫ് ചെയ്യാൻ പാടില്ല. ആദ്യത്തെ 3 ദിവസത്തേക്ക് ലൈറ്റ് വേണം. അത് പകല് നമ്മൾ ലൈറ്റ് കുറയ്ക്കും. ലൈറ്റ് കുറയ്ക്കാൻ നമ്മൾ ചെയ്താൽ ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ലൈറ്റ് സെറ്റ്? അല്ല, ബൾബിന്റെ ഇപ്പോൾ രാത്രി 100ന്റെ ഉണ്ടെങ്കിൽ പകലത് 60 ആക്കും. ഉച്ച സമയമാകുമ്പോൾ 40 വാട്ടിന്റെ ആക്കും. അതുപോലെ ബൾബ് ചൂട് കൂടുതലായതുകൊണ്ട് നമ്മൾ ഇതിന്റെ ടെമ്പറേച്ചർ കുറയ്ക്കും. അത് അഡ്ജസ്റ്റ് ചെയ്യും. ആദ്യത്തെ 3 ദിവസത്തേക്ക് മതിയോ ലൈറ്റിങ്? അല്ല, ഒരു 10-12 ദിവസം വരെ വേണം. 10-12 ദിവസം. അത് ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു 11 മണി 12 മണി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്യും. പിന്നെ ഒരു 4 മണിക്ക് ലൈറ്റ് ഓൺ ചെയ്യും. അത് ടെമ്പറേച്ചർ പുറത്തെ ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും. ഓക്കെ. ഇപ്പോൾ തണുപ്പ് കാലമാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യണം. വർഷക്കാലമാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു 8 ദിവസത്തേക്ക് ലൈറ്റ് ഓഫ് ചെയ്യില്ല. കണ്ടിന്യൂസ് ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഇവരെ ആദ്യം കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടത്? നേരെ നമ്മൾ കൊണ്ടുവന്ന് കൂട്ടിലേക്ക് ഇറക്കുവാണോ? അതെങ്ങനെ? നേരെ കൊണ്ടുവന്ന് കൂട്ടിലേക്ക് ഇറക്കും. ആദ്യം വെള്ളം വെച്ച് കൊടുക്കും. ഗ്ലൂക്കോസ് ഇട്ട് വെള്ളം. അതെ. വെള്ളം വെച്ച് കൊടുത്ത് ഒരു 1 മണിക്കൂർ കഴിയുമ്പോഴേക്കും തീറ്റ വെച്ച് കൊടുക്കുന്നത്. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തീറ്റ കൊടുക്കും. ഇവർക്ക് എന്ത് തീറ്റയാണ് കൊടുക്കുന്നത്? ഇത് ഫസ്റ്റ് ആദ്യത്തെ 10 ദിവസം വരെ പ്രീ സ്റ്റാർട്ടർ. വെറും സ്റ്റാർട്ടർ അല്ല, പ്രീ സ്റ്റാർട്ടർ അല്ലേ? അപ്പോൾ ആദ്യത്തെ 10 ദിവസം വരെ നമ്മൾ അവർക്ക് പ്രീ സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിഞ്ഞ് സ്റ്റാർട്ടർ കൊടുത്തു കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും. 10 ദിവസം ശേഷം നമ്മൾ സ്റ്റാർട്ടർ കൊടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടർ നമ്മൾ എത്ര നാളത്തേക്ക് കൊടുക്കും? സ്റ്റാർട്ടർ 24 ദിവസം കഴിയുമ്പോൾ ഫിനിഷറിലേക്ക് മാറ്റും. 24 ദിവസം കഴിയുമ്പോൾ പിന്നെ ഫിനിഷറിലേക്ക് മാറ്റും അല്ലേ? അപ്പോൾ അതാണ് അവരുടെ തീറ്റ. അതിൻ്റെ ഇടയ്ക്ക് വേറെ തീറ്റ എല്ലാം ഉണ്ടോ? ഇല്ല. ഇതാണ് പ്രീ സ്റ്റാർട്ടറും ഫിനിഷറും. ഇത് 3 അല്ലേ? അപ്പോൾ നമ്മൾ ഇവരെ അതായത് ഏകദേശം എത്ര മാസം ആകുമ്പോഴാണ് കൊടുക്കാൻ, ദിവസങ്ങളാകുമ്പോഴാണ് കൊടുക്കാൻ പ്രായമാവുന്നത്? അത് 40-നും 45-നും ഇടയ്ക്ക് കൊടുത്തു തീർക്കും. 40-45 ഇടയ്ക്കല്ല. അപ്പോൾ ഒരു ആവറേജ് എന്ത് വെയിറ്റ് സാധനം വെക്കാറുണ്ട് ഒരു കോഴി? ഇപ്പോൾ ഒരു 40 ദിവസം കൊണ്ട് ആവറേജ് 2.5 കിലോ വരും. ഒരു ആവറേജ് നോക്കിയാൽ 2.5 കിലോയുടെ എത്തുന്നുണ്ടല്ലേ കോഴികൾ?
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ കൂടുതൽ നമുക്ക് കേരളത്തിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അത് എങ്ങനെയാണ് ഇതിൻ്റെ സോഴ്സ് കിട്ടുന്നത്? കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലത്തുണ്ട്. ഞാൻ കേരളത്തിൽ നിന്ന് ഇവിടെ കളമശ്ശേരിയിൽ നിന്ന് എടുക്കുന്നു. കളമശ്ശേരിയിൽ അവൈലബിൾ ആണ്. ഓക്കെ, കുട്ടികൾ അവിടെ എത്ര ഉണ്ടായാലും നമുക്ക് ആവശ്യത്തിന് കിട്ടും. അതെ അതെ, നമ്മൾ സ്ഥിരം എടുക്കണവർക്ക് അവർ തരും. സ്ഥിരം എടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് കാണാമെങ്കിൽ 4 kg പറഞ്ഞു. ഇപ്പോൾ ഇന്നൊരു നമ്മൾ ഈ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന കുട്ടികളാണ് ഇവിടെ കാണുന്നത്. ഇവരെ നമ്മൾ ഇറക്കിയതിന് ശേഷം അടുത്ത ബാച്ച് എപ്പോഴാണ് ഇറക്കുക സാധാരണ? ഞാനിത് ഇറക്കി ഒരു 10 ദിവസം കഴിയുമ്പോൾ അടുത്ത ബാച്ച് ഇറക്കും. അതുപോലെ അങ്ങനെ 10 ദിവസം കൂടുമ്പോൾ 4 ഷെഡാണ്. 4 ഷെഡ്. അപ്പോൾ ഇവർ വലുതായാലും അവർ ഇവിടെ തന്നെയാണ് വളർത്തുന്നത്, അതോ ഷെഡ് മാറ്റുമോ? അല്ല, ഇതിപ്പോൾ 6ാമത്തെ ദിവസം ഫസ്റ്റ് വാക്സിനേഷൻ ചെയ്യും. വാക്സിൻ 6 കൊണ്ട് നമ്മൾ 6 ദിവസം കഴിയുമ്പോൾ വാക്സിനേഷൻ ഉണ്ട്. അതെന്തിൻ്റെയാണ്? അത് ഈ വസന്ത വരാതിരിക്കാനുള്ള ആണ് ഒരു വാക്സിനേഷൻ. അതാണ്. അതെ. വേറെ എന്തെങ്കിലും വാക്സിനേഷൻ ഉണ്ടോ? അത് കഴിഞ്ഞ് പിന്നെ 12ാം ദിവസം ഒരു IBD കൊടുക്കും. 12ാം ദിവസം. പിന്നെ 18ാം ദിവസം ലെസോട്ട് ബൂസ്റ്റർ ഡോസ് കൊടുക്കും. ഈ 3 ആണോ വാക്സിനേഷൻ ഉള്ളൂ? അതെ അതെ, അതാണ് എൻ്റെ ഷെഡ്യൂൾ, 3 വാക്സിനേഷൻസ് അല്ലേ. അപ്പോൾ പിന്നെ ഇവർക്കുള്ള ഈ പണ്ടത്തെ ആളുകൾക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഈ ബ്രോയിലർ കോഴിയിൽ ഹോർമോൺസിൻ്റെ സ്റ്റിറോയിഡ്സിൻ്റെ ഇഞ്ചക്ഷൻസ് ഒക്കെ ചെയ്യുന്നു, അങ്ങനെ കോഴിയെ വലുതാക്കുന്നു ഒക്കെ പറഞ്ഞു. അപ്പോൾ അതിലൊന്നും യാതൊരു കാര്യമില്ല. ഇല്ല, അത് ഞാൻ പല ഡോക്ടർമാരും കഴിച്ചു അവർ പറയണത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതൊരു തെറ്റിദ്ധാരണയാണ്. ഇത് വളരെ പെട്ടെന്ന് രീതിയിൽ വളർന്ന് വലുതാകുന്നത് കാണുമ്പോൾ ആളുകൾക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അതെ, ഇത് ഇങ്ങനെ ഒരു ഇനമാണ്. അതെ, പെട്ടെന്ന് ബ്രോയിലർ അതിൻ്റെ അത് തന്നെയാണുള്ളത്. വെയിറ്റ് വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഷെഡ് സെറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? നമുക്കിവിടെ ഇത് കാണാം. ഇങ്ങനെ എത്ര സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞത്? ഇത് 1000 സ്ക്വയർ ഫീറ്റ് ആണ്. അല്ല, 1200 സ്ക്വയർ ഫീറ്റ് ആണ്. ഓക്കെ, നമ്മൾ മേളിൽ ഓലയാണ് ഇട്ടിരിക്കുന്നത് അല്ലേ? മേളിൽ ഓല, അതിൻ്റെ മേളിൽ ടാർപോളിൻ. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയാണിത്. ചിലവ് കുറഞ്ഞ ഷെഡാണ് അല്ലേ? അതിന്റെ ആവശ്യമുള്ളൂ അല്ലേ? ഓലയാകുമ്പോഴത്തേക്ക് ടെമ്പറേച്ചർ ഒക്കെ നിലനിർത്താനുള്ള സൗകര്യം. ഇതിപ്പോ 12 വർഷമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ 12 വർഷമായിട്ട് ഇത് തന്നെ ഷെഡ് നനയാതിരുന്നാൽ മാത്രം മതി. അപ്പൊ താഴെ കാണുന്നത് ഇത് ചകിരിച്ചോറ്. എല്ലാ ഷെഡിലും നമ്മൾ ചകിരിച്ചോറാണോ ഉപയോഗിക്കുന്നത്? അതെ അതെ, ചകിരിച്ചോറ് ഉപയോഗിക്കും. അത് എങ്ങനെയാണ്? അതപ്പോൾ ഇവരെ വിട്ട് കഴിഞ്ഞാൽ നമ്മളത് മാറ്റുമോ അതോ ഇളക്കി കൊടുക്കണോ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? അല്ല, ഇവരെ ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചകിരിച്ചോറിലേക്കാണ് ഇറക്കുന്നത്. ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞാൽ പിന്നെ 6-7ാമത്തെ ദിവസം അങ്ങോട്ട് മാറ്റും. അപ്പോൾ നമ്മൾ ഈ റിംഗ് ഒക്കെ റിംഗ് മാറ്റിയിട്ട് അങ്ങോട്ട് മാറ്റും, അവിടെ ഇറക്കും. ഓക്കെ ഓക്കെ, അത് എല്ലാ ദിവസവും ഇളക്കി കൊടുക്കും. പിന്നെ ഇവിടെ തന്നെ കിടന്നാണ് അവര് പിന്നെ സ്ഥലം കൂട്ടി അവർ വളരുന്നതനുസരിച്ച് സ്ഥലം കൂട്ടി കൊടുക്കും. ഓക്കെ ഓക്കെ, അത് ഏതായാലും ഈ സൈസ് ഡബിൾ അല്ല അതുള്ള സമയത്ത് നമ്മളത് മാറ്റി കൊടുത്താൽ അതെ, ഒരു 25 ദിവസം കഴിയുമ്പോൾ ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ സാധാരണ നമുക്ക് ഈ ഒരു കോഴിക്കുഞ്ഞിനെയൊക്കെ കിട്ടുന്നുള്ള സമയത്ത് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വില വെച്ചിട്ട് എന്ത് വിലയൊക്കെ വരുന്നുണ്ട് ഏകദേശം ഒരു ആവറേജ് കോഴിക്കുഞ്ഞിന്? ഇപ്പോഴത്തെ മാർക്കറ്റ് ഇത് 55 രൂപയുടെ കുഞ്ഞാണ്. അത് വില കൂടുതലാണിത്. ഈ ഒരു കുഞ്ഞിന് നമുക്ക് 55 രൂപ വിലയായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അതിപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൂടി നിൽക്കുന്നതാണോ? അതെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വില ഒരുപാട് കൂടുതലാണ്. ആവറേജ് ഒരു 30 രൂപയ്ക്ക് 25-30 കിട്ടേണ്ട സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തീറ്റ കൊടുക്കുന്നത് അപ്പം ഈ നമുക്കൊരു കോഴി 40 ദിവസം വളർത്തി വലുതാക്കുമ്പോഴത്തേക്ക് ഒരു കോഴിക്ക് ഏകദേശം എന്ത് തീറ്റ ചെലവ് നമുക്ക്? 40 ദിവസം കൊണ്ട് 3.5-3.25 കിലോ തീറ്റ വരും. ഓക്കെ, കൂടുതൽ പിടിച്ചാൽ 3.25. അപ്പോൾ ഒരു എല്ലാം കൂടെ സ്റ്റാർട്ടറും ഫിനിഷറും എല്ലാം കൂടെ അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കണക്ക് വരിക. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? ചെയ്യാൻ പറ്റും. അത് കോഴിക്ക് വിലയും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വില കൊടുത്ത് ഇപ്പം 55 രൂപ ഇപ്പം നിങ്ങൾ പറഞ്ഞു 55 രൂപയ്ക്ക് കുട്ടികളെ വാങ്ങിയതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന സമയത്ത് മാർക്കറ്റിൽ വില കുറഞ്ഞ് നിൽക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവാറുണ്ടോ? ചില സമയത്ത് ഒരുപാട് കുറഞ്ഞേക്കുന്ന സമയം അന്ന് വൻ നഷ്ടം വരും. ഒരിടയ്ക്ക് എനിക്കൊരു 5-6 മാസം മുന്നേ കിലോ ഏകദേശം 40-45 രൂപയ്ക്ക് കിലോ ഒക്കെ വന്നിട്ടുണ്ട് വില. ആ സമയങ്ങളൊക്കെ നമ്മൾ എടുത്തിരുന്ന കുട്ടികളൊക്കെ എന്ത് വിലയ്ക്ക് എടുത്തിരുന്നു? അപ്പം അന്ന് 25 രൂപയ്ക്കൊക്കെ എടുത്തിരുന്ന. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ നഷ്ടമായിരുന്നു. നഷ്ടം എന്ന് പറഞ്ഞാൽ വൻ നഷ്ടമായിരിക്കും. വൻ നഷ്ടമാണ്. നമ്മൾ നഷ്ടത്തിൽ അത് ഡബിൾ കൂടുതൽ നഷ്ടം വരുന്ന സമയങ്ങളാണ്. അതെ അതെ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഈ ഇതിനകത്ത് ഒരു 500 എണ്ണം കാണുന്നുണ്ട്.
ഇതിൽ നമുക്ക് മോർട്ടാലിറ്റി, അതായത് ചത്തുപോകാനുള്ള സാധ്യതകളുണ്ടോ കുട്ടികൾ? ഓ 1000 ഇറക്കണമെങ്കിൽ 40 ദിവസം കൊണ്ട് ആവറേജ് ഇതിൽ 30-40 എണ്ണമെങ്കിലും ചാവും. ഓക്കെ ഓക്കെ, അതാണ് അതിൻ്റെ ഒരു റേഷ്യോ അല്ലേ? വേറെ അസുഖങ്ങളായിട്ട് എന്താ വരാറുള്ളത് ഇതിന് സാധാരണ? അസുഖങ്ങൾ വരുന്നത് CRD വരും. ഓക്കെ. പിന്നെ വസന്ത വരാതിരിക്കാനാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്, വാക്സിൻ കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ഈ അസുഖങ്ങൾ വന്നാൽ അതിന് വേറെ മെഡിസിൻസ് ചെയ്യണം നമ്മൾ? ഓ വസന്തയ്ക്ക് മരുന്ന് ചെയ്യാനൊന്നുമില്ല, അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാലും ചില സമയങ്ങളിൽ വരാറുണ്ട്. പിന്നെ ഈ വാക്സിൻസ് ഒക്കെ നമുക്ക് എവിടെ നിന്നാണ് ലഭ്യമാകുന്നത്? വാക്സിൻ ഇവിടെ പെരുമ്പാവൂർ കിട്ടും, ചാലക്കുടി, എല്ലാ ടൗണുകളിലും കിട്ടും അല്ലേ? അപ്പോൾ നിങ്ങൾ ഒന്ന് നമുക്ക് അങ്ങേയറ്റത്ത് അവിടെ എത്ര ഷെഡ് ഉണ്ട്? അവിടെ 2. അവിടെ 2 ഒന്ന്, ഇവിടെ ഒന്ന്, ഇത് കൂട്ടി 4 ഷെഡ് അല്ലേ? അപ്പോൾ ഇതെല്ലാം മംഗളെന്ന് പറഞ്ഞ പോലെ നമ്മൾ 12 വർഷങ്ങൾക്ക് മുന്നേ ചെയ്തേക്കുന്നതാണ് അല്ലേ? അല്ല, ആദ്യം ഞാൻ അവിടെ 2 ചെയ്തത്, പിന്നെ ഇത് കൂട്ടിയതാണ്. ഈ 2 കൂട്ടിയതാണ് അല്ലേ? ഇപ്പോൾ ഈ 1200 സ്ക്വയർ ഫീറ്റ് നമ്മൾ ചിലവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് അന്നേരം ഏകദേശം എന്ത് ചിലവ് വരും ഈ ഒരു ഷെഡും അതിൻ്റെ ഉള്ള തീറ്റപാത്രങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്? 70,000 വരും. ഒരു 70,000 ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വരും ഹോസ്റ്റലിൽ. ഇത് ഓലയും ഇത് ഷീറ്റ് ഏറ്റവും ചിലവ് കുറഞ്ഞത് മുളയും കഴകളാണ് ഇട്ടേക്കുന്നത്. കാല് മാത്രമേ ഇരുമ്പ് പൈപ്പുള്ളൂ, ഇരുമ്പ് പൈപ്പ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് ഏകദേശം ആ ഒരു ചിലവ് കുറഞ്ഞു നിൽക്കുന്നല്ലേ? അപ്പോൾ ഇതിന് മുമ്പേ വന്നേക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ഷെഡിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതെ. അപ്പോൾ നമുക്കിനി അവരെ നോക്കാം. ഇതിപ്പം എത്ര ദിവസമായ കുട്ടികളാണ്? 12 ദിവസമായത്. ഇത് 12 ദിവസമായതാണ് അല്ലേ? ഇതിന് വാക്സിൻ കൊടുത്തതാണ്, IBD. ഇത് വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞ കുട്ടികളാണ്. അതെ. ഇവരൊരു ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡിലാണ് അല്ലേ? സ്പീഡിലാണ്. ഇപ്പം 12 ദിവസമായ കുട്ടികളും നമ്മളവിടെ കണ്ട ഡേ ഓൾഡ് കുട്ടികൾ 2 ദിവസമായ കുട്ടികൾ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഷെഡിന്റെ പകുതി നമ്മൾ ഇപ്പം പകുതിയല്ല, 3-1 3-1 വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവര് വലുതാണെന്നനുസരിച്ച് നമ്മൾ അത് നീട്ടി കൊടുക്കും. ഓക്കെ. അവസാനം നമ്മളൊരു 40 ദിവസം ആകുമ്പോൾ ഈ ഫുൾ ഷെഡ് യൂസ് ചെയ്യേണ്ട അവസ്ഥ വരുമോ? അതോ അല്ല, 25 ദിവസം ഫുൾ ആകും. 25 ദിവസത്തേക്ക് നമ്മൾ ഷെഡ് ഫുൾ ഉപയോഗിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. ഇപ്പം നമ്മൾ ഇറക്കിയേക്കുന്ന 2 ബാച്ച്, കുറച്ച് നാളിന് ശേഷം നമ്മൾ ഇറക്കിയേക്കുന്ന 2 ബാച്ചേ ഉള്ളൂ ഇപ്പം നമ്മുടെ അടുത്ത് അല്ലേ? അതെ, അടുത്ത ബാച്ച് അടുത്ത ആഴ്ച അങ്ങേ ഷെഡ് വരും. ആ ഷെഡിൽ വരും. അപ്പോൾ 3 ഷെഡിൽ കുട്ടികൾ, പിന്നെ അടുത്ത ആഴ്ച അടുത്ത ഷെഡ്. അങ്ങനെ ആവുമ്പോൾ 4 വിൽപ്പനയ്ക്ക് വേണ്ടി, എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം അടുത്ത് കൊടുക്കാൻ പറ്റും. 10 ദിവസത്തിനുള്ളിൽ. ഓക്കെ. നമ്മുടെ അടുത്തൊന്ന് വാങ്ങാൻ വരുന്നത് കൂടുതലും എങ്ങനെയാണ്? റീറ്റെയിൽ കടക്കാരാണ്. റീറ്റെയിൽ കടക്കാരാണ് അല്ലേ? അങ്ങനെ അല്ലാതെ നമ്മൾ റീറ്റെയിൽ ആയിട്ടുള്ള സെയിൽസ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല? ഇല്ല. നമ്മൾ ഹോൾസെയിലായിട്ട് തന്നെ കടക്കാർക്ക് കൊടുക്കുകയാണ്. അവരിവിടെ വന്ന് എടുത്തോണ്ട് പോയിക്കോളുവോ? അവർ വണ്ടി വിടും, നമ്മൾ കയറ്റി വിട്ടാൽ മതി. ഓക്കെ. ഇവിടെ ഈ ഉപയോഗിച്ചിരിക്കുന്ന ഡ്രിങ്കിങ് ഇത് ഓട്ടോമാറ്റിക് സിസ്റ്റം ആണ്? എന്താ ചെയ്തത്? ഓട്ടോമാറ്റിക് ആണ് അല്ലേ? അതിൻ്റെ നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ടാങ്ക്. വെള്ളം എങ്ങനെയാണ്? വെള്ളത്തിന് നമ്മൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും വെള്ളത്തിൽ കൊടുക്കുന്നുണ്ടോ? ഇല്ല, വെള്ളം ഏറ്റവും ശുദ്ധമായിരിക്കണം. അതിന് ഇടയ്ക്ക് കൊണ്ടുപോയി വെള്ളം ചെക്ക് ചെയ്യണം, ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. വെള്ളത്തിൽ കൂടെ അസുഖങ്ങൾ വരാനുള്ള? അതെ, വെള്ളം ഏറ്റവും ശുദ്ധമായ വെള്ളം കൊടുത്താൽ ഒരു അസുഖം വരില്ല. ഇപ്പം ഇതിനകത്ത് നമ്മൾ 12 ദിവസം ഇപ്പോൾ ഇവർക്ക് നമ്മൾ ഫീഡ് കൊടുക്കുന്നത് അപ്പം സ്റ്റാർട്ടറാണ്. അപ്പോൾ എത്ര ദിവസം കഴിയുമ്പോൾ നമ്മൾ മറ്റേ ഫിനിഷറിലേക്ക് വരിക? 24 ദിവസം കഴിയുമ്പോൾ ഫിനിഷറിലേക്കാണ് പോകുന്നത് അല്ലേ? ഈ തീറ്റയും എല്ലാ കാര്യങ്ങളും നമുക്ക് പുറമെ എല്ലാം അവൈലബിൾ ആണ് അല്ലേ? എല്ലാം കിട്ടും. അപ്പോൾ ഇത് ഇപ്പം ഇങ്ങനെ ഒരു സംരംഭമായിട്ട് ആർക്കെങ്കിലും തുടങ്ങാനുള്ള ആഗ്രഹമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മെയിനായിട്ട് വേണ്ട നമുക്ക് സ്ഥലപരിമിതി ഒരു പ്രശ്നമാണ് അല്ലേ? സ്ഥലം വേണം. ഇവിടെ നമുക്ക് അത്യാവശ്യം സ്ഥലം ഉള്ളത് കൊണ്ട് ഇത്ര ഷെഡ് വെച്ചാലും അപ്പുറത്തേക്കും ഒന്നും അതിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. കൂടാതെ എനിക്ക് നമ്മൾ ഈ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ കാഷ്ടത്തിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും നമുക്ക് ഒട്ടും വരാത്തത്. സ്മെല്ല് വന്നത് ഷെഡ് നനയരുത്, നനഞ്ഞാലാണ് സ്മെല്ല് വന്നത്. ഓക്കെ. നനവ് വന്നു കഴിഞ്ഞാലും അതിന് സ്മെല്ലുണ്ടാവും. ഷെഡ് നനയാതെ നോക്കണം. പിന്നെ നമ്മൾ ഈ ചകിരിച്ചോറ് ഇളക്കി കൊടുക്കുക ഇടയ്ക്ക്? എല്ലാ ദിവസവും ഇളക്കി കൊടുക്കും. അപ്പോൾ ഒരു സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആളുകൾക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് തുടങ്ങാൻ പറ്റുന്നവർക്ക് എന്താണല്ലോ എന്തെങ്കിലും ഒരു ടിപ്പ് പറയാനോ അല്ലെങ്കിൽ എന്താ അതിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്കുണ്ടോ?
പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ ഇത് സ്ഥലം എപ്പോഴും കിഴക്ക് പടിഞ്ഞാറായിരിക്കണം ഷെഡ്. എന്തുകൊണ്ടാണ് അത് നമ്മൾ വെയിലടിക്കൽ കുറയാൻ വേണ്ടി. തെക്ക് വടക്ക് വന്നിട്ടുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഷെഡിനകത്തേക്ക് വെയിലടിക്കും. ചൂട് പരമാവധി ഇവർക്ക് ചൂടാണ് പറ്റാത്തത്. ഇവർക്ക് അധികം ചൂട് പറ്റൂല. കുഞ്ഞായിരിക്കുമ്പോൾ മാത്രമേ ചൂട് ആവശ്യമുള്ളൂ. പിന്നെ രാവിലത്തെയും വൈകിട്ടത്തെയും വെയിൽ ശക്തമായി അടിക്കരുത്. അതെ. അപ്പോൾ ഇങ്ങനെ കിഴക്ക് പടിഞ്ഞാറാണെങ്കിൽ വെയിൽ അടിക്കില്ല. അപ്പോൾ നമ്മൾ ഷെഡ് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ് അല്ലേ? അതെ. പിന്നെ വീതി ഒരു 15 അടി കൂടുതൽ വീതി പാടില്ല. ഇതിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് എത്ര? ഇത് 15 അടി വീതി. 15 അടി വീതി. നീളം എത്ര അടി വേണമെങ്കിലും ആവും. വീതി മിനിമം 15. അത് മിനിമം അല്ല, അതിൽ കൂടരുത്. കാരണം ഇവർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ. അവർ അധികം നടന്നുള്ളൊരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത് തോന്നുന്നല്ലേ? അവർക്ക് അല്ല, അധികം നടന്നാൽ അവരുടെ എനർജി വേസ്റ്റ് ആയി പോകും. അതായത് മീറ്റായിട്ട് കൺവേർട്ട് ആവില്ല. ഓക്കെ. ഇതിന്റെ ഹൈറ്റിന്റെ കാര്യങ്ങളോ? ഹൈറ്റ് ഒരു സൈഡ് 8 അടി, അവിടെ ഒരു 12 അടി വരാവുന്ന, സെന്റർ 12 അടി വരാവുന്നത്. ഓക്കെ. ഓക്കെ. അപ്പോൾ അതാണ് അതിനകത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്ഥലമുള്ള രീതിയിൽ നല്ല രീതിയിൽ ചെയ്താലും ഇതിന് നമുക്ക് ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് വന്ന ആൾക്കാർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട് അല്ലേ? അതും പ്രശ്നമില്ല. ഓക്കെ. അങ്ങനെ അപ്പം അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ അടുത്ത ബാച്ച് 0 ഓൾഡ് ഡേ ഓൾഡ് കുട്ടികൾ വരും അല്ലേ? വരും. അപ്പോൾ ഏതായാലും അപ്പോൾ അങ്ങനെ നമുക്കിതെല്ലാം വന്ന് കണ്ടതിൽ വളരെ സന്തോഷം. കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ വളരെ നന്ദി. അപ്പോൾ ഇനിയും ബാക്കി കൂടുകളിലൊക്കെ ഉടനെ തന്നെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു എനിക്കൊന്നൊരു ഇനിയുള്ള ഒരു 40 ദിവസത്തിനുള്ളിൽ നമുക്ക് കോഴികളെ കൊടുക്കാനാവും അല്ലേ? ഇതിപ്പോൾ 12 ദിവസമായി. അപ്പോൾ ഓക്കെ. ഇതിന് അപ്പോൾ ഏതായാലും നമുക്ക് വേണ്ടി ഇത്തരം സമയം തന്നതിൽ അങ്കിൾ വളരെ നന്ദി. താങ്ക് യു.